ദാന്തോं കി ഹിഫാസത്ത്, പല്ലുകളുടെ സംരക്ഷണം. ദാന്ത് ഹമാരെ ജിസ്മ കാ അഹം ഹിസ്സ ഹൈ. പല്ലുകളുടെ സംരക്ഷണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായി പറയുന്നത് പല്ല് നമ്മുടെ ശരീരത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ദാന്ത് പല്ല് ഹമാരെ നമ്മുടെ ജിസ്മ കാ ശരീരത്തിൻ്റെ അഹം വളരെ പ്രധാനപ്പെട്ട ഹിസ്സ ഹൈ ഭാഗമാകുന്നു. മനസ്സിലായിണ്ടാവും അല്ലേ? ഏ ഇതെന്ന് പറഞ്ഞാൽ പല്ല്. കുതിരത്ത് കുതിരത്ത് എന്ന് പറഞ്ഞാൽ കഴിവ് എന്നൊക്കെയാണ് അർത്ഥം വരിക. പക്ഷെ ഇവിടെ ഉദ്ദേശം പടച്ചോന്, നമുക്ക് കഴിവ് നൽകുന്ന കഴിവുള്ളവനായിട്ടുള്ള ഖാദിറായിട്ടുള്ള പടച്ചോൻ അവിടുത്തെ ഉദ്ദേശം. ഇത് പടച്ചവൻ്റെ അമൂല്യമായിട്ടുള്ള തുഫാഹൈ സമ്മാനമാകുന്നു. അപ്പോൾ ഇതിന് നമുക്ക് പ്രത്യേകം മൂല്യമൊന്നും നൽകാൻ കഴിയില്ല. അതായത് അത്രയും വിലയില്ല എന്ന് പറഞ്ഞാൽ അതിന് വില നിശ്ചയിക്കാൻ കഴിയൂല. അത്രയും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു സമ്മാനമാണ് പല്ല് എന്നുള്ളത്. ഇത് ഹമാരെ ചെഹ്റേക്കോ നമ്മുടെ മുഖത്തിനെ ദിൽക്കഷ് ബനാത്തേ ഹൈ. ദിൽക്കഷ് എന്ന് പറഞ്ഞാൽ മനം കവരുന്നത്, ബനാത്തേ ഹൈ ആക്കുന്നു. അപ്പം നമ്മുടെ മുഖത്തിനെ ഒരു മനം കവരുന്ന ഒരു രീതിയിലാക്കുന്നതിൽ പല്ലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് ഹമാരെ ചെഹ്റേക്കോ നമ്മുടെ മുഖത്തിനെ ദിൽക്കഷ് ബനാത്തേ ഹൈ മനം കവരുന്നതാക്കുന്നു. ദാന്ത് ബോൽനെ മേ ഹമാരി മദദ് കർത്തേ ഹൈ. പല്ല് സംസാരിക്കുന്നതിൽ ഹമാരി മദദ് കർത്തേ ഹൈ നമ്മെ സഹായിക്കുന്നു. ബഹുത് സേ ഒരുപാട്, അൽഫാസ് പദങ്ങൾ, ഐസേ ഹൈ ഇങ്ങനെയാകുന്നു, ജിൻകോ അവയെ ദാന്തോं की मदद से ही बोल सकते हैं പല്ലുകളുടെ സഹായം കൊണ്ടേ പറയാൻ കഴിയൂ. ചില ലഫ്ലുകൾ, ചില പദങ്ങൾ എങ്ങനെയുള്ള പദങ്ങളാണ്? ജിൻകോ ദാന്തോं की പല്ലുകളുടെ മദദ് സേ ഹി സഹായം കൊണ്ടു തന്നെ ബോൽ സക്തേ പറയാൻ കഴിയുന്നു. അങ്ങനത്തെ പദങ്ങളുണ്ട്. അങ്ങനത്തെ പദങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. പല്ലില്ലെങ്കിൽ ഹോ സു പറഞ്ഞാണ് ഇങ്ങനെ കാറ്റ് ഇങ്ങനെ പോണാണ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പദങ്ങളുണ്ട്. ആപ്പിനെ നീ ഐസെ ബൂഡോങ്കോ ദേക്കാ ഹോക. ഇങ്ങനെയുള്ള വൃദ്ധരായിട്ടുള്ള വയസ്സന്മാരെ കണ്ടിട്ടുണ്ടാകും അല്ലേ? വയസ്സന്മാരൊക്കെ ഒന്ന് തന്നെ. വയസ്സന്മാരെ നീ കണ്ടിട്ടുണ്ടാകും. ദേക്കാ ഹോക കണ്ടിട്ടുണ്ടാകും. ഹോക വന്നാൽ ഉണ്ടാകും, ഇഹ്തിമാലിയാണ്. നീ കണ്ടിട്ടുണ്ടാകും, നീ പോയിട്ടുണ്ടാകും അല്ലേ? അങ്ങനെ. ജിൻകെ ദാന്ത് നഹി ഹോത്തെ, പല്ലില്ലാത്ത വയസ്സന്മാരെ നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാകും. അവരിങ്ങനെ ചിരിക്കുമ്പോൾ എന്താ കാണുക? പല്ലല്ലല്ല കാണുക, അവരുടെ മോണ കാണും അല്ലേ? മോണ കാട്ടി ചിരിക്കുന്ന വയസ്സന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? പിന്നെ നിങ്ങൾ ഐസേ ബൂഡോങ്കോ ദേക്കാ ഹോക, ഇങ്ങനെയുള്ള വയസ്സന്മാരെ കണ്ടിട്ടുണ്ടാകും. ജിൻകെ ദാന്ത് നഹി ഹോത്തെ, അവർക്ക് പല്ലുണ്ടാകില്ല. ജബ് എപ്പോ വോ ബോൽത്തേ ഹൈ, അവർ എപ്പോൾ പറയുന്നോ, തോ മുസ്കിൽ ഹി സേ ഉൻകി ബാത് സമജ് മേ ആതി ഹൈ, അവർ സംസാരിക്കുമ്പോൾ അപ്പോൾ മുസ്കിൽ ഹീസെ, മുസ്കിലാണ് എന്താ? മുസ്കിലാണ് ബുദ്ധിമുട്ട്. മുസ്കിൽ ഹീസെ ബുദ്ധിമുട്ടോടു കൂടെ തന്നെ ഉൻകി ബാത്ത് അവരുടെ സംസാരം സമജ് മേ ആതി ഹൈ മനസ്സിലാകുന്നു, മനസ്സിൽ വരുന്നു. ജബ് എപ്പോ ബച്ച കുട്ടി പൈദാ ഹോത്താ ഹൈ, അപ്പം പറഞ്ഞെന്താ വെച്ചാൽ അവരുടെ ആ സംസാരം ബുദ്ധിമുട്ടോടു കൂടെ മനസ്സിലാകാൻ കാരണം എന്താ? അവർക്ക് പല്ലില്ല. പല്ല് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സംഗതി നമുക്ക് മനസ്സിലായിണ്ടാവും. ഇനി എപ്പോഴാണ് പല്ല് വരിക എന്ന് പല്ലിൻ്റെ ഓരോ ഇനങ്ങളാണ് പറയുന്നത്. ജബ് എപ്പോ ബച്ച കുട്ടി പൈദാ ഹോത്താ ഹൈ ജനിക്കുന്നു, തോ അബോ ഉസ്കെ ദാന്ത് നഹി ഹോത്തെ, നമുക്ക് പല്ല് ഉണ്ടാകൂല. നമ്മളൊക്കെ ഒന്നും ജനിക്കുമ്പോൾ എന്തുണ്ടായിരുന്നില്ല? നമുക്ക് പല്ലുണ്ടായിരുന്നില്ല. ബച്ച ജബ് 6-7 മഹീന കാ ഹോ ജാതാ ഹൈ, കുട്ടി എപ്പോ ഒരു 6-7 മാസം ആകുന്നുവോ, കുട്ടിക്ക് ഒരു 6-7 മാസമൊക്കെ ആകുമ്പോൾ, നമ്മൾ 6-7 മാസം എത്ര മാസമായി കുട്ടിക്കെന്ന് ചോദിക്കല്ലേ സാധാരണ. അപ്പോൾ കുട്ടിയുടെ അമ്മ പറയും 2 മാസമായി, 3 മാസമായി, 5 മാസമായി. അപ്പോൾ ഏകദേശം ഒരു 6-7 മാസമാകുമ്പോൾ അപ്പോൾ ഉസ്കെ ദാന്ത് നിക്കൽത്തേ, അവൻ്റെ പല്ലുകൾ പുറത്ത് വരാൻ തുടങ്ങുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് തൊള്ളയിലിട്ട് വയ്ക്കുക, നല്ലൊരു കടിയൊക്കെ കിട്ടും കുഞ്ഞുങ്ങളെയൊക്കെ അല്ലേ? ഇൻ ദാന്തോങ്കോ, ഈ പല്ലുകളെ ദൂത് കേ ദാന്ത് കഹത്തെ ഹൈ,
പാൽപ്പല്ല്, ദൂത് പറഞ്ഞാൽ പാല്. പാൽ കുടിക്കുന്ന പ്രായത്തിലുള്ള പല്ലായതുകൊണ്ടാകും പാൽപ്പല്ല് എന്ന് പറയുന്നു. ദൂത് കെ ദാന്ത് കഹത്തെ ഹെ, പാൽപ്പല്ലുകൾ എന്ന് പറയുന്നു. ലേക്കിൻ ബച്ച ജബ് 6 സാൽ കാ ഹോ ജാതാ ഹെ, എപ്പോൾ കുട്ടി 6 സാൽ എന്നാൽ 6 വയസ്സ്, 6 വയസ്സിൻ്റെ ഹോ ജാത്താ ഹെ തോ ആകുന്നു. അപ്പോൾ എപ്പോൾ കുട്ടിക്ക് 6 വയസ്സാകുന്നുവോ അപ്പോൾ ദൂത് കെ ദാന്ത് ഗിർനെ ലഗത്തെ, അത് മുതൽ അവൻ്റെ പാൽപ്പല്ലുകൾ വീഴാൻ തുടങ്ങുന്നു. അവർ ഉൻകി ജഗ വീണു പോവില്ല. 6 വയസ്സ് മുതലാണ് അവൻ്റെ പല്ല് പറയാൻ തുടങ്ങുക അല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല രസമാണ് പല്ല് പറയിക്കുന്ന ആ സമയത്ത് അല്ലേ. പല്ലിങ്ങനെ ആടും. അപ്പം അമ്മനോട് അമ്മ പല്ല് വേദന ആവണ അറിയാം. അപ്പം എന്ത് ചെയ്യും, പല്ല് ചിലപ്പോൾ പറിച്ചു കൊടുക്കും. അതിനൊക്കെ പ്രത്യേക ഐഡിയകളും കാര്യം ഒരു നൂലിട്ടുങ്ങാണ്ട് എല്ലാവരും നെട്ടിച്ചാൽ പല്ലാണ്ട് വീണു അല്ലേ. അപ്പം അങ്ങനെ പല്ലുകൾ വീഴാൻ തുടങ്ങുന്നു. അവർ ഉൻകി ജഗ, ആ സ്ഥലത്ത് നയേ ദാന്ത് നിക്കലിനെ ലഗത്തെ, ആ സ്ഥലത്ത് പുതിയ പല്ലുകൾ പുറപ്പെടാൻ തുടങ്ങുന്നു. 12-13 സാൽ കി ഉമർ തക്ക്, 12 എത്ര, നിങ്ങൾ 1 മുതൽ 100 വരെയുള്ള എണ്ണം നിങ്ങൾ നിർബന്ധമായി പഠിച്ചിരിക്കണം. കഴിഞ്ഞ കൊല്ലം പഠിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് ഈ കൊല്ലം പഠിക്കണം. അപ്പോൾ 12 പറഞ്ഞാൽ 12, 13 പറഞ്ഞാൽ 13. അപ്പോൾ ഏകദേശം 12-13 വയസ്സ് വരെ സാരേ ദാന്ത് നിക്കൽ ആത്തെ ഹൈ, പല്ലുകൾ മുഴുവനായിട്ട് പുറത്ത് വരാൻ തുടങ്ങുന്നു. അപ്പോൾ ഏകദേശം 12-13 വയസ്സാകുന്നതോടുകൂടെ ഏകദേശം എല്ലാ പല്ലും പോയി പുതിയ എല്ലാ പല്ലും വന്നു തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പം 12-13 വയസ്സാണല്ലോ. അപ്പോൾ നിങ്ങളുടെ ആ വയസ്സാകുമ്പോൾ ഏകദേശം പല്ലുകളൊക്കെ സെറ്റായിട്ട് നല്ല നല്ല പല്ലുകൾ വരുന്നു. ഇപ്പോൾ ഈ പല്ല് തന്നെയാണ് നമ്മൾ മരിക്കുന്നവരെ നമ്മൾ കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇനി അതിനെ സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതെന്നാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.